ഓൺലൈൻ വഴി വാങ്ങിയ ചൈനീസ് വലയിൽ നിന്ന് എങ്ങനെ ഇത്ര മീനാണല്ലോ പിടിച്ചെടുത്തുന്നത് കാണിച്ചിട്ടാ. ഡേക്കാണാട്ടാ നമ്മള് വാങ്ങിച്ചാല. ഇതിന്റെ സെന്ററിൽ കാണുന്ന റിംഗ് ഉണ്ടല്ലോ, അത് പിടിച്ച് കറക്കി എറിയണെങ്കിൽ സംഭവം കൂളായിട്ട് വിരിയിട്ടാ. അങ്ങനെ ഫസ്റ്റ് കിട്ടിയ 3 ചെറിയ മീനുകളായിട്ട് നിങ്ങൾ ഈ കാണണം. പക്ഷെ ഇതുകൊണ്ടൊന്നും നമ്മൾ തളരില്ലാട്ടാ. അടുത്ത ലൊക്കേഷൻ വെച്ച് പിടിച്ചു. അവിടെ നിന്ന് കിട്ടിയത് ഫുള്ള് ദൈക്കാണ മീനായിരുന്നു കേട്ടാ. ഇതിന്റെ പേര് അറിയണ ഒരു കമന്റ് ചെയ്യാൻ മറക്കല്ലേട്ടാ. പിന്നെ നമ്മള് വീണ്ടും അടുത്ത ലൊക്കേഷൻ മാറ്റിട്ടാ. അവിടെ നിന്ന് നമുക്ക് വെറൈറ്റിക്ക് കോലൻ വയമ്പ് എന്നൊക്കെ പറയുന്ന മീനാട്ടാ കിട്ടിയത്. പിന്നെ പോയ ലൊക്കേഷനിൽ നമുക്ക് ഫുള്ള് സിലോപ്പിനായിട്ടാ കിട്ടിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസും ഭംഗിയുള്ള മീനാട്ടത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കിട്ടിയ മീൻ ഫുള്ള് സിലോപ്പി മാത്രാട്ടാ. പെട്ടെന്ന് കണ്ട ആരും കരിമീനാന്ന് വിചാരിക്കൂട്ടാ. കാരണം അവന്റെ മേത്തുള്ള പാറ്റേണും ഡിസൈനും കണ്ട ആരും കരിമീനാന്ന് വിചാരിക്കുള്ളൂ. ലൊക്കേഷൻസ് അങ്ങനെ മാറി എറിഞ്ഞെറിഞ്ഞ് ബക്കറ്റ് നമ്മൾ ഏകദേശം പകുതിയാക്കിട്ടാ. നല്ല ഹെവി മഴ കാരണം ചില മീനെ പിടിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റില്ലാട്ടാ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയുള്ള ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.